ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചൂരമീൻ്റെ തലക്കറിയാണ്. കുക്ക് ഹൗസിൻ്റെ മറ്റൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലക്കറിക്ക് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചെടുക്കുന്നുണ്ട്. കുറച്ചേറെ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. കുറച്ച് ചുമന്നുള്ളി ചതച്ചതും ചെറിയൊരു സവാള കുഞ്ഞായി അരിഞ്ഞത് എടുക്കുന്നുണ്ട്. ഒരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും ഉലുവായും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. അതിലേക്ക് ആദ്യമായിട്ട് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് ചുമന്നുള്ളിയും അരിഞ്ഞിച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 7-8 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന പുളി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് എണ്ണ തെളിയുന്ന പരിവാകുമ്പം മീൻചട്ടിയിലേക്ക് ഗ്രേവി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ചട്ടി ഒന്ന് ചുറ്റിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ആദ്യം അതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ആദ്യം ഒന്ന് തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് കഴിയുമ്പം ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/2 ടീസ്പൂൺ തിളച്ചെടുക്കാതെ കുറച്ച് ഉലുവ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചട്ടി നന്നായിട്ടൊന്ന് ചുറ്റിച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇരുന്ന് ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വരണം. ഗ്രേവിയെല്ലാം നല്ല പരുവത്തിനൊക്കെ ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ മുകളിലാക്കി കൊടുത്ത് അടച്ചു വെക്കുക.